ഫിറോസ് കുന്നം പറമ്പിൽ പറഞ്ഞു രോഗികളെ ഇങ്ങനത്തെ രോഗികളെ തല്ലിക്കൊല്ലണം എന്ന് പറഞ്ഞു എന്ന് പറയണ്ടായിരുന്നു. ഒരിക്കലും ഞാൻ ഉദ്ദേശിച്ചത് ചാരിറ്റി ചെയ്ത രോഗികളല്ല, നിങ്ങൾക്ക് തെറ്റിയതാണ്. എന്താണെന്നറിയാം, നിങ്ങൾ അതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ രോഗികളൊക്കെ പാവങ്ങളാണ്. ആ പാവങ്ങളുടെ കയ്യിലെ പൈസ കഴിയുമ്പോൾ ഇതുപോലെയുള്ള ഫ്രോഡുകൾ പോയിട്ട് പല വാഗ്ദാനങ്ങളും കൊടുത്ത് അവരെ അങ്ങോട്ട് ചേർത്ത് പിടിക്കും, എന്നിട്ട് അവരെ കൊണ്ട് പലതും പറയിപ്പിക്കും. അതൊക്കെയാണ് നമ്മൾ കണ്ടതൊക്കെ. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്, ഞാൻ പറഞ്ഞത് രോഗികളെ അല്ല, മറിച്ച് ഇതുപോലെ രോഗികളെ പല വാഗ്ദാനങ്ങളും കൊടുത്ത് തെറ്റിദ്ധരിപ്പിച്ച് ക്യാമറയുടെ മുന്നിൽ കൊണ്ടുവന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ആളുകളെ, അവരെയാണ് ഞാൻ പറഞ്ഞത് ഈ പൊതുനിരത്തിൽ വെച്ചിട്ട് കൈകാര്യം ചെയ്യേണ്ട സമയം. ഒരിക്കലും ഞാൻ ഒരു രോഗിയെയും പറയില്ല, സഹായിച്ചവനെ തള്ളി പറയില്ല. പക്ഷേ സഹായം കിട്ടിയിട്ട് ഫിറോസ് കുന്നം പറമ്പിൽ കള്ളനാണെന്നും തമ്മാടിയാണെന്നും നിങ്ങൾ ചതിച്ചു എന്നൊക്കെ പറയുമ്പോൾ അതിന് മനസ്സിന് ഒരുപാട് വേദനയ്ക്ക്. അറിയങ്ങള്, ഞാൻ ഇവന്റെ കാര്യത്തിന് വേണ്ടി ഇവിടെ വന്നിട്ട് ഒരു രൂപ പോലും അതൊന്നും എടുത്തിട്ടില്ല. ഡീസൽ എടുക്കാനോ ചെലവിനോ ഞങ്ങൾ എടുത്തിട്ടില്ല. ഇത്രമാത്രം കൃത്യമായി ചാരിറ്റി ചെയ്തിട്ട് പോലും ഞങ്ങൾക്ക് ഇങ്ങനെ കേൾക്കേണ്ടി വരുമ്പോൾ മനസ്സിന് വേദനയുണ്ട്. ആ വിഷമങ്ങൾ വരുമ്പോൾ പൊട്ടിത്തെറിച്ചു പോകും, മനുഷ്യനാണ്, സ്വാഭാവികമാണ്. ഇപ്പോഴും ഞാൻ പറയുന്നു, വന്നതും പോയതും കൊടുത്തതും ഒക്കെ ഈ സ്റ്റേറ്റ്മെന്റിനകത്തുണ്ടല്ലോ, എല്ലാം ഈ സ്റ്റേറ്റ്മെന്റിനകത്തില്ലേ? നിങ്ങളുടെ കയ്യിലില്ലേ സ്റ്റേറ്റ്മെന്റ്? നിങ്ങളുടെ കയ്യിൽ സ്റ്റേറ്റ്മെന്റ് ഇല്ലേ? ഞാൻ ഇപ്പോഴും പറയുകയാണ്, ഈ പേജുകളൊക്കെ നിങ്ങളൊന്ന് പുറത്തുവിടുക. ഇതിലെ ഒന്ന് മുതൽ 74 പേജ് വരെയുള്ള എല്ലാ പേജും നിങ്ങൾ എഡിറ്റ് ചെയ്യാതെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാതെ നിങ്ങളൊന്ന് പുറത്തു വിട്ട് കഴിഞ്ഞാല് ഈ കാണുന്ന എന്നെ വിമർശിക്കുന്ന ആളുകൾക്ക് പോലും, ഞാൻ ഇപ്പോഴും പറയാ, എന്നെ വിമർശിക്കുന്ന, എന്നെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന, എന്റെ പ്രവർത്തനങ്ങൾ കണ്ടിട്ട് വല്ലാതെ ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ടല്ലോ, അവർക്ക് പോലും തോന്നും ഫിറോസ് കുന്നം പറമ്പിൽ പറഞ്ഞത് ശരിയാണോ തെറ്റാണോ എന്ന് നിങ്ങൾക്കത് നോക്കി വിലയിരുത്താൻ പറ്റും. നിങ്ങൾ നോക്കണം, ഞാൻ എന്തെങ്കിലും തെറ്റ്, നിങ്ങൾ എന്നെ വിമർശിച്ചോ, കല്ലെറിഞ്ഞോ, തല്ലിക്കോ, എന്ത് വേണേലും ചെയ്തൊന്നും വിഷയമല്ല. പക്ഷേ പറയുന്ന കാര്യത്തിലും ചെയ്ത പ്രവൃത്തിയും 100% സത്യമാണോ എന്നറിയാൻ ആ സ്റ്റേറ്റ്മെന്റ് നോക്കിയാൽ മനസ്സിലാവും. ആ സ്റ്റേറ്റ്മെന്റ് ഞാൻ ഈ ജനങ്ങൾക്ക് കൊടുത്തിട്ട് പോവാ. ഈ മഹലിൽ നിങ്ങളുടെ കയ്യിൽ വെച്ചോ, അങ്ങോട്ട് വന്നു. ഇത് ഈ മഹലിന്റെ സെക്രട്ടറിയാ, മഹലിലെ സെക്രട്ടറിയുടെ കയ്യിൽ ഞാൻ ഈ സ്റ്റേറ്റ്മെന്റ് അങ്ങോട്ട് ഏൽപ്പിക്കുകയാണ്. അവർ നോക്കിക്കോട്ടെ, അവരുടെ കയ്യിൽ വെച്ചോട്ടെ, എനിക്ക് വേണ്ട. കാരണം എനിക്കെന്തിനാ അത് കൊണ്ടുപോയിട്ട്? ഈ വന്നതും കൊടുത്തതൊക്കെ ഇതാ ഇവരെ ഞാൻ ഏൽപ്പിച്ചു കഴിഞ്ഞു. കാരണം ഈ ഒരു കമ്മിറ്റി ഉണ്ട് ഇവിടെ, ഈ കമ്മിറ്റി ഒക്കെ കൂടെ നിന്നതിന്റെ പേരിൽ തന്നെയാണ് ഈ കാര്യമൊക്കെ ഇങ്ങനെ ചെയ്തു പോയിട്ടുള്ളത്. ഒറ്റക്കായിട്ടൊരു തീരുമാനം എടുത്തു.